ഗേഷുകളെല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ സ്പെഷ്യൽ രാവിലത്തെ മോർണിംഗ് നാടൻ ശൈലിയിൽ കുടിക്കയിൽ ചായ. എങ്ങനെയുണ്ട്? പിന്നെ പച്ചരി ഇങ്ങനെ അടിച്ച് തിരിച്ച് പൊടിച്ച് വലിച്ച് അതും കൂടി മിക്സിയിലിട്ട് അരിച്ചിട്ട് ഒരു പരുവത്തിലാക്കിയതിന് ശേഷമുള്ളതാ ക്വാളിറ്റിയുള്ള ദോശ. എന്താ നാടൻ ശൈലിയുള്ള ദോശ! ഇതൊന്നും തിന്നോക്കി, സോഫ്റ്റ് ആണ് കേട്ടോ സാധനം, സംഗതി പൊളിയാണ് കേട്ടോ. പിന്നെ ഇത് ഇന്നലത്തെ ബീഫാണ്. ബീഫ് ഫ്രൈ ഒന്ന് ഇളക്കി മറിച്ചുകാണ്ട് ഒന്ന് ചൂടാക്കിയിട്ട് അതും കൂട്ടത്തിലുണ്ട്. പക്ഷേ ഇന്ന് ചെറുവായൻ്റെ കറി കേട്ടോ. അതിലേക്ക് ഇതിൽ ഇടാനും ഒന്നും ബാക്കിയില്ല, എല്ലാം ഇട്ടിട്ടുണ്ട്. അങ്ങനെ പിന്നെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് റെഡിയാണ്. ഇപ്പോൾ ഏതോ നിമിഷങ്ങൾക്കകം സാധനം റെഡിയാവും. ഇതോ സാധനം റെഡി കേട്ടോ. 1 2 3 ഇപ്പോഴാണ് മറക്കണ്ട. ബുദ്ധിൻ്റെ കാര്യത്തിൽ പാകത്തിന് ടോളി. അപ്പോൾ സംഗതി റെഡി ആയിട്ടോ. ഇതൊന്നും ഇങ്ങനെ വരട്ടിയെടുത്ത് വന്ന് ടേബിളിൽ സാധനത്തി ഞാൻ നിങ്ങൾ തന്ന് അല്ലാതെ കഴിച്ച് കാണിച്ചിരുന്നു വേണ്ടല്ലോ. അത്രയും ടേസ്റ്റാണ് ഇത് സംഗതി മക്കളെ. ഇതൊക്കെ ഒന്നൊരു പരുവത്തിലാക്കും ഞങ്ങളെടുത്തിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ അടുത്ത വീഡിയോ വീണ്ടും കാണാം. ഞങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ എന്തെങ്കിലും മടി അറിയാത്തവരാരുണ്ടോ? വേണമെങ്കിൽ അതിൻ്റെ ഒരു വീഡിയോ നമ്മൾ വേറൊരു ദിവസം നമുക്ക് ചെയ്യും. ഓക്കെ, ബൈ ബൈ.